നിങ്ങളൊരു വാട്സപ്പ് യൂസറാണോ? എങ്കിൽ ഞാൻ ഇപ്പം ഈ പറയാൻ പോകുന്ന അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് ഇനി വരാൻ പോകുന്നതാണ്. വേറൊന്നുമല്ല, നമ്മുടെ വാട്സപ്പിൽ വരാൻ പോകുന്ന കുറച്ച് കിടുക്കാച്ച അപ്ഡേറ്റ്സിനെ കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. സോ ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു സിജിയൻ ക്രിയേഷൻസ്. അപ്പോൾ നമ്മൾ പുതിയൊരു ടെക് റിലേറ്റഡ് വീഡിയോ ആയിട്ട് വന്നേക്കാണ്. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ പോണത് വാട്സപ്പിൽ വരാൻ പോകുന്ന കുറച്ച് കിടുക്കാച്ച അപ്ഡേറ്റ്സിനെ കുറിച്ചാണ്. അപ്പോൾ പുതിയ ഫ്രണ്ട്സ് ആണ് ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാൻ, ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. ലിങ്ക് താ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആൻഡ് അത്രയ്ക്കുള്ളൂ, നമ്മുടെ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യുക, അതിൻ്റെ ലിങ്കും താ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ടെക് ആൻഡ് ഗെയിമിംഗ് റിലേറ്റഡ് കണ്ടൻസ് ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് അധികം ഇൻട്രോ പറഞ്ഞ് വലിച്ചു നീട്ടുന്നില്ല, നമുക്ക് വേഗം വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മുടെ വാട്സപ്പ് ഇനി വരുന്ന കുറച്ച് കാലഘട്ടങ്ങളിൽ കുറച്ചധികം വലിയ അപ്ഡേറ്റ്സിന് ഇരയാവാൻ പോവാണെന്ന് വേണമെങ്കിൽ പറയാം. നമ്മളിപ്പോൾ പണ്ട് കണ്ടിരുന്ന വാട്സപ്പിൻ്റെ ഇൻ്റർഫേസേ അല്ല ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, അതൊരു അപ്ഡേറ്റ്. രണ്ടാമതായി നമുക്ക് കൂടുതൽ അപ്ഡേറ്റ്സ് ഇനി വരാൻ കിടക്കുന്നുണ്ട്. അതിൽ കുറച്ച് അപ്ഡേറ്റ്സാണ് നമ്മളിപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പോണത്. അതിൽ മെയിനായിട്ട് നമ്മളെല്ലാവരും ഇപ്പോൾ ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുകയാണെങ്കിൽ, നമ്മളെല്ലാവരും കുറച്ച് സെറ്റ് ഓഫ് ആൾക്കാരെ മാത്രമായിട്ട് നമ്മുടെ എപ്പോഴും ചാറ്റ് ലിസ്റ്റിൻ്റെ മുകളിൽ കിടക്കുന്ന കുറച്ച് ആൾക്കാരുണ്ടാവാം, അല്ലെങ്കിൽ കുറച്ച് ഗ്രൂപ്പ്സ് ഉണ്ടാവാം. എപ്പോഴും ആക്റ്റീവ് ആയിരിക്കും, അല്ലെങ്കിൽ എന്ത് കാര്യം കണ്ടെങ്കിൽ അവരുടെ അടുത്ത് സംസാരിച്ചിട്ടേ നമ്മൾ നടക്കുള്ളൂ. ലൈക്ക് ഇപ്പോൾ ഈ വാട്സപ്പിൽ നമ്മൾ ഒരു ഡെയിലി ഹാബിറ്റായി മാറിക്കഴിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. ഒരു ഹ്യൂമൻ്റെ ഡെയിലി ഹാബിറ്റായി വാട്സപ്പ് മാറിക്കഴിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം നമ്മുടെ ചാറ്റ് ലിസ്റ്റിൽ ഏറ്റവും ടോപ്പിൽ കിടക്കുന്ന ആൾക്കാരെ ഒരു ഫേവറേറ്റ് ഇപ്പോൾ പിൻ ചെയ്ത് വെക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട് വാട്സപ്പിൽ. അതല്ലാണ്ട് ഫേവറേറ്റ് ആക്കി ഇടാനുള്ളൊരു ഓപ്ഷൻ ഇനി വാട്സപ്പ് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോവാണ്. ഫേവറേറ്റ് ആക്കുക ഇൻ ദ സെൻസ്, നമുക്ക് ചാറ്റ് ആ ഒരു ടാബിന് പുറമെ ഫേവറേറ്റ് ടാബ് എന്ന് പറഞ്ഞിട്ട് വേറൊരു ടാബും കൂടി വരും. അതിൻ്റെ അകത്ത് നമ്മുടെ ഈ ഫേവറേറ്റ് ആയിട്ട് നമ്മൾ കൊടുത്തു വെച്ചിരിക്കുന്ന ചാറ്റ്സും കോണ്ടാക്ട്സും മാത്രമായിരിക്കും ഉണ്ടാവുക. അടുത്തൊരു അപ്ഡേറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളുടെ ഇപ്പോൾ റീസെൻ്റ് ആയി വന്ന ചാനൽ സെക്ഷൻ, ഞാൻ പറഞ്ഞു നമ്മുടെ ചാനലുണ്ട്, നമ്മുടെ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്തിട്ടില്ല ജോയിൻ ചെയ്യാം കേട്ടോ, ലിങ്ക് ആ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അപ്പോൾ ഈ നമ്മൾ ഒന്നിൽ കൂടുതൽ അല്ലെങ്കിൽ കുറേ അധികം ചാനൽസിൽ നമ്മൾ മെമ്പേഴ്സ് ആണെങ്കിൽ, നമ്മളിപ്പോൾ ഈ കുറേ ഇപ്പോൾ എൻ്റെ ഞാൻ തന്നെ ആയാലും കുറേ മോഡിഫിക്കേഷൻ കാർ മോഡിഫിക്കേഷൻ ചാനൽസിലെ മെമ്പറാണ്. പിന്നെ യൂട്യൂബ് റിലേറ്റഡ്, ഗവൺമെൻറ്റിൻ്റെ, അങ്ങനെ കുറേ ഗെയിമിംഗ് റിലേറ്റഡ് കുറേ ചാനൽസിൽ മെമ്പറാണ്. അപ്പോൾ അങ്ങനെ മെമ്പർ കുറേ ചാനൽസിൽ മെമ്പേഴ്സ് ആണെങ്കിൽ നമുക്ക് ഈ ചാറ്റ് ഇപ്പം അത് വന്നിരിക്കുന്ന ഈ മെമ്പർ ചാനൽസ് കാണുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ സ്റ്റേറ്റസ് ഒക്കെ കാണുന്ന ആ ഒരു ടാബിൽ തന്നെയാണ് നമ്മുടെ ചാനൽസും വന്നിരിക്കുന്നത്. അപ്പം നമ്മൾ കുറേ അധികം ചാനൽസിൽ മെമ്പേഴ്സ് ആയി കഴിയുമ്പോൾ നമുക്ക് ഈ ഒരു ചാനൽസിന് മാത്രമായിട്ട് സെപ്പറേറ്റ് ഒരു ടാബ് വരുന്നതായിരിക്കും. ഇൻസ്റ്റാഗ്രാമിന് കോപ്പി അടിക്കുന്നതാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ വേണമെങ്കിൽ ആണെന്ന് പറയാം. കാരണം ഇൻസ്റ്റാഗ്രാമിൽ നമുക്ക് ചാനൽസിനായിട്ട് ഒരു സെപ്പറേറ്റ് ടാബ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞു നമുക്കിപ്പോൾ ഈ ചാനൽസ് കൂടുതൽ നമ്മൾ മെമ്പേഴ്സ് ആണെങ്കിൽ ഈ ചാനൽസിന് വേണ്ടി സെപ്പറേറ്റ് ഒരു ടാബ് വാട്സപ്പിൽ അവർ അപ്ഡേറ്റിൽ വരുത്താൻ പോവുകയാണ്. അടുത്തൊരു അപ്ഡേറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മിക്കവർക്കും യൂസ്ഫുൾ ആയിരിക്കും. കാരണം ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മളൊരു സ്ട്രേഞ്ചറിനെ കണ്ടു, അല്ലെങ്കിൽ ഒരു അത്യാവശ്യം നമുക്ക് അറിയാവുന്ന ഒരാളെ കണ്ടു, പക്ഷെ ആളുടെ നമ്പർ നമ്മുടെ കയ്യിലില്ല. ആൾ പറയാണ് നമ്പർ താ ഞാൻ വാട്സപ്പിൽ ഫോട്ടോ അയച്ചുതരാം, അല്ലെങ്കിൽ വാട്സപ്പിൽ ഡോക്യുമെൻ്റ് അയച്ചുതരാം, അല്ലെങ്കിൽ വാട്സപ്പിൽ ഞാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അതിൻ്റെ കോഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയച്ചു തരാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നമ്പർ കൊടുത്താണ് നമ്മൾ പലരും വാട്സപ്പിൽ മെസ്സേജ് അങ്ങോട്ട് അയക്കുന്നതും സെൻഡ് റിസീവ് ചെയ്യുന്നതും ചെയ്യുന്നത്. പക്ഷേ ഇനി തൊട്ട് നമ്മളുടെ വാട്സപ്പിൽ പുതിയൊരു അപ്ഡേറ്റ് വരാൻ പോവുകയാണ്. നമുക്ക് എല്ലാവർക്കും ഒരു യൂണീക്ക് ഹാൻഡിൽ സെറ്റ് ചെയ്യാൻ പറ്റും. യൂണീക്ക് ഹാൻഡിൽ മീൻസ് നമ്മുടെ ഇൻസ്റ്റഗ്രാമിലെ ഹാൻഡിൽ പോലെ അറ്റ് ദ റേറ്റ് കിട്ടിയിട്ട് ഒരു സംഭവം വരും. ഇത് ടെലിഗ്രാം പണ്ടേ വിട്ട കഥയാണ്. ഇപ്പോൾ നമ്പർ ഡിസ്ക്ലോസ് ചെയ്യാണ്ട് നമുക്ക് ഒരാൾക്ക് സെർച്ച് ചെയ്ത് നമ്മുടെ കോണ്ടാക്ട് എടുക്കാൻ പറ്റും. കോണ്ടാക്ട് ഇൻ ദ സെൻസ് നമ്മുടെ നമ്പർ ഒരിക്കലും ഡിസ്ക്ലോസ് ആവത്തില്ല എന്നാണ് പറയപ്പെടുന്നത്. ഇതൊക്കെ വാട്സപ്പ് ബീറ്റ യൂസേഴ്സിന് ഇതൊക്കെ ഓൾറെഡി വന്നു കഴിഞ്ഞിട്ടുണ്ടാവാം. നിങ്ങളൊരു ബീറ്റ യൂസർ ആണോ എന്നുള്ളത് കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്കിപ്പോൾ ഈ ഒരു ഇൻസ്റ്റഗ്രാം ഹാൻഡിൽ പോലെ ഒരു ഹാൻഡിൽ വെച്ച് നമുക്ക് വാട്സപ്പ് കോണ്ടാക്ട് ഷെയർ ചെയ്യാം. ഇപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇന്നതാണ് എൻ്റെ ഹാൻഡിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക, എൻ്റെ ചാറ്റ് ഡയറക്റ്റ് കിട്ടും, നമ്പർ സേവ് ചെയ്യേണ്ട ആവശ്യമില്ല.
അത് ഒരു അപ്ഡേറ്റ്. ഇത് കൂടാണ്ട് ഈ ഒരു ഹാൻഡിൽ തന്നെ ക്യു ആർ കോഡായിട്ട് ഷെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷനും കൂടി വരുന്നുണ്ട്. ഇപ്പോഴത്തെ വാട്സപ്പിന്റെ ഇന്റർഫേസ് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ മുകളിലായിട്ട് കുറച്ച് ക്യാമറയുടെ ബട്ടനൊക്കെ കാണാൻ പറ്റും. അത് ഈ റീസെന്റ് അപ്ഡേറ്റിൽ വന്നതാണ്. ഈ ക്യാമറയുടെ ബട്ടന്റെ തൊട്ടിപ്പുറത്തായിട്ട് ഒരു ക്യു ആർ കോഡ് ബട്ടനും കൂടി വരും. ഈ ക്യു ആർ കോഡ് മേ ബി നമുക്ക് ക്യു ആർ സ്കാൻ ചെയ്യാനും നമ്മുടെ ക്യു ആർ അങ്ങോട്ട് കൊടുക്കാനും യൂസ്ഫുൾ ആവുന്ന ഒരു ബട്ടൺ ആയിരിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ ഈ ഒരു ക്യു ആർ വഴി നമ്മുടെ ഇൻസ്റ്റഗ്രാമിലെ പോലെ തന്നെ അക്കൗണ്ട് നമുക്ക് ഷെയർ ചെയ്യാൻ സാധിക്കും. മേ ബി ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ആയിട്ട് വാട്സപ്പ് വളരാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല, ഇൻസ്റ്റഗ്രാം പോലെയൊക്കെ തന്നെ. അടുത്ത ഒരു അപ്ഡേറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇത്തിരി ചാറ്റ് പ്രൈവസി ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയുള്ള ഒരു അപ്ഡേറ്റ് ആണ്. ഒരു എൻഹാൻസ്ഡ് ചാറ്റ് ലോക്ക് സിസ്റ്റം വരാൻ പോവാണ്. ഇപ്പോഴത്തെ ഒരു ചാറ്റ് ലോക്ക് സിസ്റ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു വലിക്ക് എല്ലാവരും കാണാൻ പറ്റും, താഴത്തെ ഇത്ര ചാറ്റ് ലോക്കായി കിടക്കുന്നുണ്ട് എന്നൊക്കെ കാണാൻ പറ്റും. ഇതങ്ങനെയല്ല, നമ്മളൊരു സ്പെസിഫിക് ഇമോജിക്ക് ഒരു ചാറ്റ്, അതായത് ഒരാളുടെ ചാറ്റ് ഒരു സ്പെസിഫിക് ഇമോജിക്ക് അസൈൻ ചെയ്ത് കൊടുക്കും. ആ ഇമോജി സെർച്ച് ചെയ്ത് അതിൻ്റെ പാസ്വേഡ് അടിച്ച് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ആ ഒരു ചാറ്റ് ഓപ്പൺ ചെയ്യാൻ പറ്റുള്ളൂ. ഇത് കുറേ കൂടായ്പകൾക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഫീച്ചറായിട്ട് വേണമെങ്കിൽ കണക്കാക്കാം. ഇതാണ് നമ്മുടെ വാട്സപ്പിൽ വരുന്ന ഒരു നോട്ടീസബിൾ ഫീച്ചർ എന്ന് വേണമെങ്കിൽ പറയാം. അടുത്ത് വരാൻ പോകുന്ന അപ്ഡേറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റേറ്റസ് കാണുന്ന പേജ്, സ്റ്റാറ്റസ് പേജിന് അടിമുടി മാറ്റം വരാൻ പോവാണ്. അടിമുടി മാറ്റം ഇൻ ദ സെൻസ് നമ്മുടെ ഇപ്പോൾ സ്നാപ്ചാറ്റ് ഒക്കെ യൂസ് ചെയ്തിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും. അവർ സ്നാപ്ചാറ്റിൽ എന്തെങ്കിലും സ്റ്റോറി ഇട്ട് കഴിഞ്ഞാൽ ഒരു വെർട്ടിക്കൽ ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിൽ വന്നിട്ട് അതിൻ്റെ അടിയിൽ നമ്മുടെ പ്രൊഫൈൽ പിക്ചറും ഒരു സ്റ്റോറിയുടെ പ്രിവ്യൂവും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടായിരിക്കും വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പിലും ഒരു ട്രേ, ഒരു റോ വരാൻ പോവാണ്. നമ്മളിപ്പോൾ വട്ടത്തിലെ മറ്റേ റെഡ് ഗ്രീൻ സിമ്പ ഗ്രീൻ വട്ടമൊക്കെ ഉള്ള നമ്മുടെ പ്രൊഫൈൽ പിക്ചറിൻ്റെ ഗ്രീൻ വട്ടമൊക്കെ ഉള്ള പരിപാടിയൊക്കെ മാറിയിട്ട് ഇനി ഒരു വലിയൊരു നമ്മുടെ സ്റ്റാറ്റസ് എങ്ങനെ കാണുന്നു അതുപോലെ തന്നെ 9:16 റേഷ്യോയിലെ ഒരു പ്രിവ്യൂവും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ ഫേസ്ബുക്കിലെ സ്റ്റോറീസ് ഒക്കെ കാണുന്നില്ല അതുപോലെ ഒരു സ്റ്റേറ്റസ് ടാബ് അവർ ആക്കാൻ പോവുകയാണെന്ന് പറയുന്നുണ്ട്. അടുത്തൊരു അപ്ഡേറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അത്യാവശ്യം വേണ്ടൊരു അപ്ഡേറ്റ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. നോ സ്ക്രീൻ ഷോട്ട്. നമ്മുടെ ഇപ്പോൾ നിലവിലുള്ള നമ്മുടെ ഗൂഗിൾ പേ അങ്ങനെ പേയ്മെൻറ്റ് ആപ്സിലൊക്കെ അധികം കുറേ പേജുകളൊക്കെ സ്ക്രീൻഷോട്ട് എടുക്കാനായിട്ട് നമുക്ക് പറ്റില്ല. സ്ക്രീൻഷോട്ട് എടുത്ത് കഴിയുമ്പോൾ ആപ്പ് ഡെവലപ്പർ ഹാസ് ബ്ലോക്ക്ഡ് ടേക്കിംഗ് സ്ക്രീൻഷോട്ട് ഓഫ് ദിസ് ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു മെസ്സേജ് വരും. ഇപ്പോൾ വാട്സപ്പിലും ആ ഒരു ഫീച്ചർ എനേബിൾ ചെയ്ത് വരാൻ പോവുകയാണ്. നമ്മുടെ വാട്സപ്പിൻ്റെ ചാറ്റ്സ് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാനായിട്ട് ഇനി പറ്റില്ല. ഇനി ഫ്രണ്ട്സ് തമ്മിലുള്ള പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ബാക്കി ആരെങ്കിലും തമ്മിലുള്ള പ്രശ്നങ്ങളോ നമ്മളിപ്പോൾ സ്ക്രീൻഷോട്ട് എടുത്ത് വേറെ ആൾക്ക് അയച്ച് കൊടുത്ത് പ്രശ്നം കൂടുതൽ വഷളാക്കില്ലേ, ആ പരിപാടി ഇനി നടക്കേയില്ല. കാരണം നമുക്ക് വാട്സാപ്പിൽ സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റില്ല. ഇപ്പോൾ തന്നെ ആയാലും നമ്മൾ വൺ ടൈം അയക്കുന്ന ഫോട്ടോസ് സ്ക്രീൻഷോട്ട് എടുക്കാൻ നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഒരു മെസ്സേജ് വരും, നമുക്ക് ഈ സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റില്ല, ഇതിൻ്റെ ഡെവലപ്പർ ഈ സ്ക്രീൻഷോട്ട് എടുക്കുന്നതിൽ നിന്നും നിങ്ങളെ ബ്ലോക്ക് ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടൊരു മെസ്സേജ് താഴെ പോപ്പപ്പ് ആയിട്ട് കാണിക്കും. ഈ ഒരു പോപ്പപ്പ് തന്നെ നമ്മൾ സ്റ്റാറ്റ് സ്ക്രീൻഷോട്ട് എടുക്കാൻ നോക്കിക്കഴിഞ്ഞാലും ഇനി കാണിച്ച് തുടങ്ങും എന്നാണ് വാട്സപ്പ് പറയുന്നത്. ഇത് അത്യാവശ്യം നല്ലൊരു അപ്ഡേറ്റ് ആയിട്ട് എനിക്ക് തോന്നുന്നു. കാരണം കുറേയധികം പ്രൈവസി ഇതും കൊണ്ട് സേവ് ചെയ്യാൻ പറ്റും. അടുത്തൊരു അപ്ഡേറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ നമ്മൾ വാട്സപ്പിലൊക്കെ ഫോട്ടോ അയക്കുമ്പോൾ എച്ച് ഡി അപ്ലോഡ് ഇടാൻ പറ്റും. അപ്പോൾ എച്ച് ഡി അപ്ലോഡ് നമുക്ക് നേരെ നമ്മളുടെ സെറ്റിങ്സിൽ പോയിട്ടും എഡിറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. ഇപ്പോൾ കുറേ പേർക്ക് ഓൾറെഡി അത് വന്നിട്ടുണ്ടാവാം. സെറ്റിങ്സിൽ പോയിട്ട് നമ്മൾ ഡീഫോൾട്ട് ആയിട്ട് അയക്കുന്ന, നമ്മളിപ്പോൾ ഒരു ഫോട്ടോ അയച്ച് കഴിയുമ്പോഴായിരിക്കും ഓർക്കണേ ഓ നോ ഞാനത് എച്ച് ഡിയിലല്ല അയച്ചേ, എൻ്റെ ക്ലാരിറ്റി അത് ഡ്രോപ്പ് ആയിട്ടുണ്ടാവാം. അപ്പോൾ നമുക്ക് നമ്മുടെ സെറ്റിങ്സിൽ പോയിട്ട് ഇതിൻ്റെ ഡീഫോൾട്ടായിട്ട് നമ്മൾ മീഡിയ സെൻഡ് ചെയ്യുന്ന ആ ഒരു ക്ലാരിറ്റി ഏതാണ്, സ്റ്റാൻഡേർഡ് ആണോ എച്ച് ഡി ആണോ എന്നുള്ളത് സെലക്ട് ചെയ്ത് വെക്കാനുള്ള ഒരു ഓപ്ഷനും കൂടി വാട്സപ്പ് ഇപ്പോൾ കൊണ്ടുവരാൻ പോകുന്നുണ്ട്. കുറേ പേർക്ക് അത് ഓൾറെഡി വന്നിട്ടും ഉണ്ടാവാം. ഇനി പറയാൻ പോകുന്ന രണ്ട് അപ്ഡേറ്റ് വാട്സപ്പിൻ്റെ ചേഞ്ച് ഹിസ്റ്ററി മേക്കർ എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും, ഒരു വലിയൊരു ചേഞ്ച് എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. ഒന്ന് നിയർ ബൈ ഷെയർ, രണ്ട് തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻസിലേക്കുള്ള സപ്പോർട്ട്. നിയർ ബൈ ഷെയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഫ്രണ്ട്സ് ആയിട്ട് അടുത്തിരിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സെൻഡ് ചെയ്ത് കൊടുക്കാനായിട്ട് നമുക്ക് ഡാറ്റ യൂസ് ചെയ്യാണ്ട് തന്നെ നമ്മളുടെ ഇപ്പോൾ പണ്ടത്തെ എക്സ്റ്റൻഡറോ ഷെയറിറ്റോ പോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അയക്കാൻ പറ്റുമെന്ന ഒരു ഫീച്ചർ വാട്സപ്പിലും കൂടി ഇൻ്റഗ്രേറ്റ് ആയി വരുന്നുണ്ടെന്നാണ് പറയുന്നത്. അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും അവരുടെ ഡെവലപ്പേഴ്സ് ഡിസ്ക്ലോസ് ചെയ്തിട്ടില്ല. എന്തായാലും ആ ഫീച്ചർ വരുമ്പോൾ നമുക്ക് എന്തായാലും നോക്കാം, എന്തെങ്കിലും ക്യു ആർ ഒക്കെ വെച്ചിട്ടായിരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ചെയ്യുന്നത്. പിന്നെ വരാൻ പോകുന്ന ഒരു അപ്ഡേറ്റ് ആണ് തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻസിലേക്കുള്ള സപ്പോർട്ട്.
ഇത് വേറെന്തോ കളികളൊക്കെ ഇതിന്റെ പിന്നിലുണ്ട്. അപ്പോ നമ്മളുടെ വാട്സപ്പിൽ നിന്നും, വാട്സപ്പ് എന്തായാലും ഇപ്പൊ കൂടുതൽ ആൾക്കാർ യൂസ് ചെയ്യുന്നതും കൊണ്ടും കുറേയധികം ഒരു ലൈഫ് സ്റ്റൈലിന്റെ ഭാഗമായതും കൊണ്ടും നമ്മുടെ വാട്സപ്പിൽ നിന്ന് സ്നാപ്ചാറ്റിൽ, വാട്സപ്പിൽ നിന്ന് ടെലഗ്രാമിലേക്കോ മറ്റ് മെസ്സേജിംഗ് സർവീസസ് ആപ്ലിക്കേഷൻസിലേക്കോ നമുക്ക് മെസ്സേജ് അയക്കാൻ പറ്റുന്ന ഒരു സപ്പോർട്ട് വരുന്നുണ്ട് എന്നൊരു ന്യൂസ് കേൾക്കുന്നുണ്ട്. അതിനെക്കുറിച്ചും ഉള്ള കൂടുതൽ അപ്ഡേറ്റ്സ് ഡെവലപ്പേഴ്സ് തന്നിട്ടില്ല. അപ്പം ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഫോർ എക്സാമ്പിൾ വാട്സപ്പിൽ നിന്ന് വേറൊരു മെസ്സേജിങ് പ്ലാറ്റ്ഫോമിലേക്ക്, ഫോർ എക്സാമ്പിൾ ടെലിഗ്രാമിലേക്കോ അല്ലെങ്കിൽ സിഗ്നലിലേക്കോ എന്തെങ്കിലും നമുക്ക് മെസ്സേജ് അയക്കാൻ പറ്റും. ആ ഒരു അതിനായിട്ട് സെപ്പറേറ്റ് ഒരു ടാബ് വരും, ഒരു ട്രേ വരും എന്നൊക്കെയാണ് പറയുന്നത്. നമുക്ക് അത് നോക്കിക്കാണാൻ കഴിയും. അപ്പം ഇതാണ് മെയിനായിട്ട് നമ്മുടെ വാട്സപ്പിൽ വരാൻ പോകുന്ന കുറേയധികം അപ്ഡേറ്റ്സ്. ഇനിയും നമ്മുടെ വാട്സപ്പിൻ്റെ ഇൻ്റർഫേസ് അടിമുടി മാറാൻ കിടക്കുന്നു. ഇപ്പോൾ ഒരു ഏകദേശം ആൻഡ്രോയിഡിലായാലും ഒരു ഐഫോണിൻ്റെ മോഡൽ കണക്കിയൊക്കെ ഇത് വന്നിട്ടുണ്ട്, അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം എന്തായിരിക്കും, എങ്ങനെയായിരിക്കും എന്നുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ ജസ്റ്റ് ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിരുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് മറക്കണ്ട. ഇതുപോലത്തെ ടെക് ആൻഡ് ഗെയിമിംഗ് റിലേറ്റഡ് കണ്ടൻസ് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക്, ഷെയർ ആൻഡ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ഞാൻ ഓൾറെഡി പറഞ്ഞതാണ്. അപ്പം ഗെയിമിംഗ് കണ്ടൻസ് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ജസ്റ്റ് ചെക്ക് ഔട്ട് ചെയ്യുക, നമ്മൾ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പുതിയ ലൈവ് സ്ട്രീമിൻ്റെ അതോ പുതിയൊരു വീഡിയോയിൽ കണ്ടിട്ടുണ്ടെങ്കിൽ ദിസ് ഈസ് സിജയൻ സൈനിങ് ഓഫ്. ബൈ ബൈ ഗായ്സ്.